കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ ഫെഡറേഷന്റെയും നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതിയുടെയും സംയുക്ത യോഗം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. സംസ്ഥാന വനയാത്ര വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. This news sponsored by Forever for everyone. Shobhika Weddings, Big Mall, Kanjangad, Kozhikode, Koilandi and Kutyadi. ഫെബ്രുവരി 16-17 തീയതികളിൽ കാടറിയാൻ മരുന്നറിയാൻ എന്ന സന്ദേശവുമായി കൊന്നക്കാട് വനവിദ്യാലയത്തിൽ നിന്നുമാണ് സംസ്ഥാന വനയാത്ര ആരംഭിക്കുന്നത്. സംസ്ഥാനതല വൈദ്യന്മാരും നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി പ്രവർത്തകരും ചേർന്ന് നടത്തുന്ന വനയാത്ര വിജയിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ആയുർവേദ വൈദ്യന്മാർക്ക് മുൻപുണ്ടായിരുന്ന L3 ലൈസൻസ് പുനഃസ്ഥാപിക്കണമെന്നും ശുചീകരണത്തിന്റെ പേരിൽ അന്യം നിന്നു പോകുന്ന ഔഷധച്ചെടികളെ നശിപ്പിക്കുന്ന രീതി ഒഴിവാക്കണമെന്നുള്ള ആവശ്യങ്ങളും സംയുക്ത യോഗം ഉന്നയിച്ചു. പാരമ്പര്യ നാട്ടറിവ് കൌൺസിൽ രൂപീകരിക്കാൻ ബഡ്ജറ്റിൽ 1 കോടി രൂപ നീക്കിവെച്ച സംസ്ഥാന സർക്കാരിനെ യോഗം അഭിനന്ദിക്കുകയും ചെയ്തു. നിത്യാനന്ദ ആശ്രമം ഹാളിൽ നടന്ന യോഗം ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജയദേവൻ വൈദ്യർ ഉദ്ഘാടനം ചെയ്തു. ദൈനംദിന പ്രവർത്തനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിയുടെ സഹകരണത്തോടുകൂടി വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഏറെ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. എവിടെയും ഒരു തരത്തിലുള്ള ഒരു പ്രയാസമോ ഒരു തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഒന്നുമില്ലാതെ തന്നെ വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് പരിപാടിയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അതിൽ അതിശ്രേഷ്ഠമായ വളരെ സ്നേഹപൂർണമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഇതിൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റിനും സെക്രട്ടറി ചന്ദ്രമതി വൈദ്യക്കും സാധിച്ചിട്ടുണ്ട്. സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് KV കൃഷ്ണപ്രസാദ് വൈദ്യർ അധ്യക്ഷനായി. കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി PK ചന്ദ്രൻ വൈദ്യർ, നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി TK സുനീഷ് വൈദ്യർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. V തമ്പാൻ വൈദ്യർ, കുമാരൻ വൈദ്യർ മടിക്കൈ, സക്കറിയാസ് കോളിച്ചാൽ, K മുഹമ്മദ് അലി, M വത്സൻ വൈദ്യർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഭാരതീയ വിദ്യാഭവൻ കാസർഗോഡ് ജില്ലാ കലോത്സവത്തിൽ കലാപ്രതിഭയായി തെരഞ്ഞെടുക്കപ്പെട്ട ചീമേനിയിലെ ജനാർദ്ദനൻ വൈദ്യരുടെ മകൻ സൂര്യഗോവിന്ദനെ അനുമോദിച്ചു. ആയുർവേദ സംരക്ഷണ സമിതി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി S ചന്ദ്രമതി സ്വാഗതം പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.